ലോക്ഡൗണിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച തൊഴിലാളി ക്ഷേമനിധി സഹായം ഒരു മാസം പിന്നിട്ടിട്ടും ലഭ്യമായിട്ടില്ല. അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല ഓൺലൈൻ സൈറ്റിലെ അപാകത മൂലം അപേക്ഷ സമർപ്പിക്കാൻ പോലും കഴിയാത്തത് മൂലം ആയിരക്കണക്കിന് മോട്ടോർ വാഹന തൊഴിലാളികളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ലോക്ഡൗണിന്റെ പശ്ചാത്തലത്തിൽ തൊഴിലാളികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കാനാണ് ക്ഷേമനിധി ബോർഡ് സാമ്പത്തിക സഹായം സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപനം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും തൊഴിലാളികൾക്ക് ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. സംസ്ഥാനത്തെ 10,000 മോട്ടോർ വാഹന തൊഴിലാളികളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ബസ് തൊഴിലാളികൾക്ക് 5,000 രൂപ, ഭാരവാഹന തൊഴിലാളികൾക്ക് 3,500 രൂപ, ടാക്സി തൊഴിലാളികൾക്ക് 2,500, ഓട്ടോ തൊഴിലാളികൾക്ക് 2,000 രൂപ എന്നിങ്ങനെയാണ് സഹായം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഒരു തുകയും ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഓൺലൈനിൽ മാത്രം അപേക്ഷ സ്വീകരിക്കുന്നതിനാൽ ഭൂരിഭാഗം ആളുകൾക്കും സാങ്കേതിക തകരാറ് മൂലം ഇതിനും കഴിഞ്ഞിട്ടില്ല. അർഹരായ പലർക്കും ക്ഷേമനിധി സഹായം ലഭിക്കാറില്ലെന്നും ഇവർ പറയുന്നു. ഇപ്പൊ ഒരു വാഹനം പകല് ഓടുന്നതും രാത്രി ഓടുന്നതും രണ്ടും രണ്ടു പേരായിട്ടാണെങ്കിൽ പോലും ഒരു തൊഴിലാളിയുടെ പേരിൽ മാത്രമേ അതിന്റെ രജിസ്ട്രേഷൻ, ക്ഷേമ ബോർഡിൽ രജിസ്ട്രേഷൻ നടക്കുന്നുള്ളൂ. ആ രജിസ്ട്രേഷൻ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് അയാൾക്ക് മാത്രമേ ആനുകൂല്യം കിട്ടുള്ളൂ. വാടകയ്ക്ക് ഓടുന്ന ഒരു തൊഴിലാളി അവന്റെ നിത്യവരുമാനം ആ ഓടുന്നതിലൂടെ മാത്രമേ അവന് കിട്ടുന്നുള്ളൂ. ഓൺലൈനിൽ മെയിൽ അയക്കുക എന്ന് പറയുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന തൊഴിലാളികൾക്ക് ഇത് അറിയാൻ പാടില്ലാത്ത ധാരാളം തൊഴിലാളികളുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതിൽ ഒരു 60% വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. സാമ്പത്തിക സഹായം പ്രഖ്യാപനം കൃത്യസമയത്താണെങ്കിലും തങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയുള്ള ക്ഷേമനിധി ബോർഡിന്റെ സഹായം പ്രഖ്യാപനത്തിൽ ഒതുങ്ങുമോ എന്നാണ് തൊഴിലാളികളുടെ ആശങ്ക. അർഹമായ മുഴുവൻ ആളുകൾക്കും സഹായം എത്തിക്കാൻ സർക്കാർ പുതിയ സംവിധാനം ഒരുക്കണമെന്നാണ് മോട്ടോർ തൊഴിലാളികളുടെ ആവശ്യം. രജിത് കുമാർ, ജനം, കൊച്ചി.